Hi friends, എൻ്റെ പേര് മുംതാസ്. വെൽക്കം ടു ഇസാൻസ് വേൾഡ്. കുഞ്ഞുങ്ങൾക്ക് ഹിക്കപ്സ് അഥവാ എക്കിൾ ഉണ്ടാവുന്നത് വളരെയധികം കോമൺ ആയിട്ടുള്ള കാര്യമാണല്ലേ. പക്ഷേ ന്യൂ ബോൺ ബേബീസിനൊക്കെ ആകുമ്പോൾ അവർക്ക് അങ്ങനെ ഹിക്കപ്സ് ഉണ്ടാകുമ്പോഴുള്ള ബുദ്ധിമുട്ട് കണ്ടിട്ട് നമ്മൾ അമ്മമാർക്ക് വളരെയധികം ബുദ്ധിമുട്ടുണ്ടാവാറുണ്ട് അല്ലേ. അതുപോലെ തന്നെ ഒരുപാട് അമ്മമാരോട് കമൻറ്റ് സെക്ഷനിൽ ചോദിക്കാറുണ്ട് കുഞ്ഞുവാവകളുടെ ആ എക്കിൾ മാറ്റാനായിട്ട് എന്താണ് ചെയ്യേണ്ടത്, അതുണ്ടാവുന്നതുകൊണ്ട് എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടോ എന്നൊക്കെ. അപ്പോൾ എന്താണെങ്കിലും ഇതിനെല്ലാമുള്ള മറുപടിയാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ എന്താണെങ്കിലും വീഡിയോയിലേക്ക് കടക്കും മുമ്പായിട്ട് നിങ്ങൾ ഇതുവരെ നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനായിട്ട് മറക്കരുത്. സബ്സ്ക്രൈബ് ബട്ടൺ അടുത്തുള്ള ആ ബെൽ ബട്ടൺ കൂടി ഒന്ന് പ്രസ് ചെയ്യുക. ബെൽ ബട്ടൺ പ്രസ് ചെയ്യുമ്പോൾ ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാനായിട്ടും പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നമ്മൾ ഫേസ്ബുക്കിലും ഉണ്ട്, ഇൻസ്റ്റഗ്രാമിലും ഉണ്ട്, അതുകൂടി ഒന്ന് ഫോളോ ചെയ്തേക്കുക. അപ്പോൾ എന്താണെങ്കിലും നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം അല്ലേ. അപ്പോൾ നമ്മുടെ മെയിൻ ടോപ്പിക്കിലേക്ക് കടക്കും മുമ്പായിട്ട് ഞാൻ നിങ്ങളെ 2 പ്രോഡക്റ്റ് പരിചയപ്പെടുത്താം. വാവിൻ്റെ പ്രൊഡക്ട്സാണ് അത്. ഒന്ന് വാവിൻ്റെ കോക്കനട്ട് വാട്ടർ ഫുൾ ക്രീമാണ്. രണ്ടാമത്തേത് വാവിൻ്റെ തന്നെ ഫോമിംഗ് ബോഡി വാഷാണ്. അപ്പോൾ എന്താണെങ്കിലും ആദ്യത്തെ ഒരു 2-3 മിനിറ്റ്സ് ഇതിൻ്റെ റിവ്യൂ ആയിരിക്കും കേട്ടോ. നിങ്ങൾക്ക് കാണണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് സ്കിപ്പ് ചെയ്ത് പോയാലും മതി. അതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വളരെയധികം ഉപയോഗപ്രദമായ 2 പ്രൊഡക്ട്സാണ് അത്. അപ്പോൾ എന്താണെങ്കിലും നിങ്ങൾക്ക് കണ്ടിന്യൂസ് ആയിട്ട് ഡെയിലി യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ക്രീമാണ് ഈ കോക്കനട്ട് വാട്ടർ ഫുൾ ക്രീം. ഈ കോക്കനട്ട് വാട്ടർ ഫുൾ ക്രീം എന്ന് പറയുന്നത് പേരിൽ മാത്രമല്ല കേട്ടോ, ശരിക്കും നമ്മളിത് ഓപ്പൺ ചെയ്തിട്ട് ജസ്റ്റ് ഒന്ന് മണത്ത് നോക്കിയാലും മനസ്സിലാവും ഇതിന് നല്ല കോക്കനട്ടിൻ്റെ മണമാണ് ഉള്ളത്. അപ്പോൾ ഇതിൻ്റെ ബോട്ടിൽ തന്നെ വളരെയധികം അട്രാക്റ്റീവ് ആണ് കേട്ടോ. നമ്മളിതാ ഇതിൽ ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്താലും മതി, നമുക്ക് വേണ്ടത്ര ക്രീം ഇതിൻ്റെ മുകളിൽ വരും. നമുക്കത് എടുത്തിട്ട് യൂസ് ചെയ്യാനായിട്ടും സാധിക്കും. അപ്പോൾ എന്താണെങ്കിലും വളരെയധികം യൂസ്ഫുൾ ആയൊരു പ്രോഡക്റ്റാണ് ഇത്. ഈ കോക്കനട്ട് വാട്ടർ ഫുൾ ക്രീമിൻ്റെ ഇൻഗ്രീഡിയൻസ് ആയിട്ട് വരുന്നത് മെയിനായിട്ടും ഒന്ന് കോക്കനട്ട് ഓയിലാണ്, രണ്ടാമത്തേത് കോക്കനട്ട് വാട്ടറാണ്, മൂന്നാമത്തേത് ഹൈലറോണിക് ആസിഡാണ്, നാലാമത്തേത് പ്രോ വൈറ്റമിൻ B5 ആണ്. അപ്പോൾ എന്താണെങ്കിലും ഇത്രയും ഐറ്റംസ് ആണ് ഇതിനുള്ളത്. അപ്പോൾ കോക്കനട്ടിന് നമ്മുടെ സ്കിന്നിന്മേലും മുടിയിന്മേലും എല്ലാമുള്ള ഉപയോഗങ്ങളെക്കുറിച്ചും അതിൻ്റെ അത്ഭുതങ്ങളെക്കുറിച്ചും നിങ്ങൾ ഒരുപാട് കേട്ടിട്ടുണ്ടാവുമല്ലോ അല്ലേ. അപ്പോൾ അതുപോലെ തന്നെ സ്കിന്നിനും വളരെയധികം നല്ലതാണ് ഈ കോക്കനട്ട് വാട്ടറും കോക്കനട്ട് ഓയിലും എല്ലാം തന്നെ. സ്കിൻ നല്ല നറിഷ് ആയിരിക്കാനും സ്കിന്നിനെ മോയ്സ്ചറൈസ് ചെയ്യാനും സ്കിന്നിലെ pH ബാലൻസ് മെയിൻറ്റെയിൻ ചെയ്യാനും എല്ലാം ഈ കോക്കനട്ട് വാട്ടറും കോക്കനട്ട് ഓയിലും എല്ലാം വളരെയധികം ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ കോക്കനട്ട് വാട്ടറിൽ ഒരുപാട് ആൻറ്റി ഓക്സിഡൻസ് ഒക്കെ ഉണ്ട് കേട്ടോ. അത് നിങ്ങളുടെ സ്കിന്നിനെ വളരെയധികം ഹെൽപ്പ് ചെയ്യുന്നതുമാണ്. ഇത് സ്ഥിരമായിട്ട് നിങ്ങൾ യൂസ് ചെയ്യുവാണെങ്കിൽ നിങ്ങളുടെ സ്കിന്നിലുള്ള പാടുകളെല്ലാം ഫെയ്ഡ് ആവാനും നിങ്ങളുടെ കോംപ്ലക്ഷൻ ഇൻക്രീസ് ചെയ്യാനും എല്ലാം ഇത് വളരെയധികം ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ വാവ് സ്കിൻ സയൻസിൻ്റെ പ്രൊഡക്ട്സിനെ കുറിച്ച് നിങ്ങൾക്ക് അറിയാമല്ലോ അല്ലേ. ഹാഷ് കെമിക്കൽസ് ഒന്നും തന്നെ വാവിൻ്റെ പ്രൊഡക്ട്സിൽ യൂസ് ചെയ്തിട്ടില്ല. അതുപോലെ തന്നെ നാച്ചുറൽ ഇൻഗ്രീഡിയൻസ് ആണ് ഇതിൽ കൂടുതലായിട്ടും ഉള്ളത്. ഇനിയുള്ള മറ്റൊരു പ്രൊഡക്റ്റ് വാവ് സ്കിൻ സയൻസിൻ്റെ തന്നെ മൊറോക്കൻ റോസ് ഓട്ടോ ഫോമിംഗ് ബോഡി വാഷ്. അപ്പോൾ ഇതിന് നല്ല സ്മെല്ലാണ് ഉള്ളത്. നമ്മളിത് യൂസ് ചെയ്ത് ഒരുപാട് നേരം ഇതിൻ്റെ സ്മെല്ല് ശരീരത്തിൽ തങ്ങി നിൽക്കുന്ന അപ്പോൾ വളരെയധികം റിഫ്രഷ്മെൻറ്റ് തോന്നുന്ന ഒന്നാണ്. അപ്പോൾ ഇതിന് വാവ് സ്കിൻ സയൻസിൻ്റെ മറ്റെല്ലാ പ്രൊഡക്ട്സും പോലെ തന്നെ ഹാഷ് കെമിക്കൽസ് ഒന്നും തന്നെ അടങ്ങിയിട്ടില്ല. സിലിക്കൺസോ പാരാബെൻസോ സൾഫേറ്റോ കളറോ ഒന്നും തന്നെ ഇതിൽ അടങ്ങിയിട്ടില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് സേഫായിട്ട് യൂസ് ചെയ്യാൻ സാധിക്കുമെന്ന് ഞാൻ ഇനി പ്രത്യേകം പറയേണ്ടതില്ലല്ലോ. അപ്പോൾ ഇതിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻസ് ആയിട്ട് വരുന്നത് റോസ് ഓട്ടോ എസെൻഷ്യൽ ഓയിൽ, ഷിയ ബട്ടർ, അതുപോലെ തന്നെ വൈറ്റമിൻ E എന്നിവയാണ്. ഇവ മൂന്നും സ്കിന്നിന് വളരെയധികം നല്ലതാണെന്ന് അറിയാമല്ലോ അല്ലേ. ഇതിൻ്റെ മോയ്സ്ചറൈസിങ് പ്രോപ്പർട്ടീസ് ഒക്കെ ഉള്ളതുകൊണ്ട് തന്നെ സ്കിന്നിൽ ഡ്രൈനെസ് ഉണ്ടാവാതിരിക്കാനായിട്ട് ഇത് വളരെയധികം ഹെൽപ്പ് ചെയ്യും. സ്കിന്നിൽ ജെൻറ്റിലായിട്ടുള്ളൊരു എഫക്റ്റാണ് ഇത് കൊടുക്കുന്നത്. സ്കിന്നിൻ്റെ എലാസ്റ്റിസിറ്റി നിലനിർത്താനും സ്കിൻ സോഫ്റ്റ് ആക്കാനും സ്കിന്നിലെ പിഗ്മെൻറ്റ്സ് എല്ലാം മാറാനായിട്ടും അതുപോലെ തന്നെ സ്കിന്നിലെ മോയ്സ്ചർ ലെവൽ എല്ലാം നിലനിർത്താനായിട്ടും ഇത് വളരെയധികം ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് അറൗണ്ട് 339 രൂപയാണ്. ഞാൻ ഇത് ആമസോണിൽ നിന്ന് 250 രൂപയ്ക്കാണ് വാങ്ങിയത്. ലിങ്ക്സ് എല്ലാം ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടേക്കാം, ഒന്ന് ചെക്ക് ചെയ്ത് നോക്കട്ടോ. അതുപോലെ തന്നെ ഈ വാവിൻ്റെ പ്രൊഡക്ട്സിനെല്ലാം ഒരു സ്പെഷ്യാലിറ്റി ഉണ്ട്. വാവിൻ്റെ പ്രൊഡക്ട്സിലെല്ലാം ഇതുപോലുള്ളൊരു QR കോഡ് തന്നിട്ടുണ്ട്. ഇത് നമ്മൾ സ്കാൻ ചെയ്യുവാണെങ്കിൽ വാവിൻ്റെ പ്രൊഡക്ട്സിൻ്റെ എല്ലാം തന്നെ ഒതൻറ്റിസിറ്റി നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അപ്പോൾ എന്താണെങ്കിലും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടോ. നമുക്ക് എന്താണെങ്കിലും നമ്മുടെ മെയിൻ ടോപ്പിക്കിലേക്ക് കടക്കാം, അതായത് കുഞ്ഞു വാവകളിൽ ഉണ്ടാകുന്ന ഹിക്കപ്സ് അഥവാ എക്കിൾ. അപ്പോൾ ആദ്യം തന്നെ പറയട്ടെ, കുഞ്ഞുവാവകളിൽ ഹിക്കപ്സ് അഥവാ എക്കിൾ ഉണ്ടാകുന്നത് നിങ്ങൾ ഒട്ടും തന്നെ പേടിക്കേണ്ട കാര്യമില്ല. അത് വളരെയധികം കോമൺ ആണ്. കുഞ്ഞുവാവൾക്ക് വേദനയോ അവർക്ക് അപകടമോ ഒന്നും തന്നെ ഈ ഹിക്കപ്സ് കൊണ്ട് ഉണ്ടാവുന്നില്ല. പക്ഷേ ചെറിയ അസ്വസ്ഥതകളൊക്കെ ഉണ്ടാവും കേട്ടോ. അത് പിന്നെ നമുക്കും ഹിക്കപ്സ് ഉണ്ടാകുമ്പോൾ അങ്ങനെയല്ലേ, നമുക്കും ചെറുതായിട്ട് അസ്വസ്ഥതകളൊക്കെ ഫീൽ ചെയ്യുമല്ലോ. അതുപോലെ തന്നെ കുഞ്ഞുവാവകൾക്ക് ചെറിയ അസ്വസ്ഥത ഫീൽ ചെയ്യുമെന്ന് മാത്രം.
ചില കുഞ്ഞുങ്ങളാണെങ്കിൽ ഹിക്കപ്സിനെ വളരെയധികം രസകരമായിട്ട് ഇടയ്ക്കിടയ്ക്ക് ഹിക്കപ്സ് വരുമ്പോൾ ഹിക്കപ്സിൻ്റെ താളമൊക്കെ മനസ്സിലാക്കി അവരതിനോട് രസിച്ചിരിക്കും. അപ്പോൾ എന്താണെങ്കിലും ഹിക്കപ്സ് എന്ന് പറയുന്നത് അപകടകരമല്ലാത്ത ഒരു ശരീരത്തിൻ്റെ ഒരു പ്രതിഭാസമാണ്. ഒട്ടും തന്നെ പേടിക്കേണ്ടതില്ല. കുഞ്ഞുവാവകൾ ഓവർ ഫീഡ് ചെയ്യുമ്പോൾ, അതായത് ബ്രസ്റ്റ് മിൽക്ക് ആണെങ്കിലും ഫുഡാണെങ്കിലും എല്ലാം അവർ ഓവർ ഫീഡ് ചെയ്യുമ്പോൾ, അതുപോലെ തന്നെ അവർ എയർ വിഴുങ്ങുമ്പോൾ, അങ്ങനെയുള്ള അവസ്ഥകളിലൊക്കെയാണ് ഇതുപോലെയുള്ള ഹിക്കപ്സ് ഉണ്ടാവാറുള്ളത്. അപ്പോൾ ഇങ്ങനെ ചെയ്യുമ്പോൾ നമ്മുടെ ഡയഫ്രത്തിലോ അല്ലെങ്കിൽ കുഞ്ഞുവാവകളുടെ ഡയഫ്രത്തിലോ ഒരു പുഷിങ് ഉണ്ടാവുന്നു. അതാണ് ഹിക്കപ്സ് ആയിട്ട് മാറുന്നത്. അതുപോലെ തന്നെ കുഞ്ഞുവാവകളുടെ വയറിലുണ്ടാവുന്ന ടെമ്പറേച്ചർ വേരിയേഷനും എല്ലാം ഹിക്കപ്സ് ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ ഹിക്കപ്സ് ഉണ്ടാവാനുള്ള കാരണങ്ങളെക്കുറിച്ച് ആദ്യം തന്നെ ഒന്ന് ഡീറ്റെയിൽഡ് ആയിട്ട് പറയാം. അപ്പോൾ അതിൽ ഒന്നാമതെന്ന് പറഞ്ഞാൽ കുഞ്ഞാവുകൾ കൂടുതലായിട്ട് ഫീഡ് ചെയ്യുമ്പോഴാണ്. അതായത് ഇപ്പോൾ ബ്രസ്റ്റ് മിൽക്കൊക്കെ കുടിക്കുന്ന കുഞ്ഞുങ്ങളാണെങ്കിൽ നമുക്ക് ചിലപ്പോൾ അളവ് അറിയാൻ പാടില്ല, കുഞ്ഞാവുകൾക്കും അറിയാൻ പറ്റില്ല. അവർ വിശപ്പ് തീർന്നാലും വീണ്ടും വീണ്ടും കുടിച്ചുകൊണ്ടേയിരിക്കും. അങ്ങനെ അവർ കുടിച്ച് നന്നായിട്ട് വയറ് നിറഞ്ഞു കഴിഞ്ഞാൽ അത് ഈ ഹിക്കപ്സിന് കാരണമാവാറുണ്ട്. അതുപോലെ തന്നെ ഇങ്ങനെ കൂടുതലായിട്ട് ഫീഡ് ചെയ്യുമ്പോൾ കുഞ്ഞുങ്ങൾക്കത് ഡൈജസ്റ്റ് ആവാനായിട്ട് ബുദ്ധിമുട്ടുണ്ടാവും. ഈ സമയത്ത് അവർക്ക് ബ്ലോട്ടിംഗ് ഉണ്ടാവും, അതായത് ഗ്യാസ് പ്രോബ്ലംസ് ഒക്കെ വയറിലുണ്ടാവും. അപ്പോൾ ഇങ്ങനെ ബ്ലോട്ടിംഗ് ഉണ്ടായി കുഞ്ഞുങ്ങളുടെ വയറിൽ ഗ്യാസ് ഉണ്ടായി വയറൊക്കെ വീർത്ത് വരുമ്പോൾ അതും ഒരു കോൺട്രാക്ഷൻസ് ആയിട്ട് മാറിയിട്ട് ഇതുപോലെ ഹിക്കപ്സ് ഒക്കെ ഉണ്ടാവാറുണ്ട്. ഇനി രണ്ടാമത്തെ റീസൺ കുഞ്ഞുങ്ങളുടെ വയറിലേക്ക് കൂടുതലായിട്ടും എയർ ചെല്ലുക എന്നുള്ളതാണ്. അതിപ്പോൾ എയർ അവർ വിഴുങ്ങുന്നതോ ആവാം, അല്ലെങ്കിൽ ഇപ്പോൾ ബോട്ടിൽ ഫീഡോ ബ്രസ്റ്റ് ഫീഡോ ഒക്കെ ചെല്ലുമ്പോൾ കറക്റ്റായിട്ടല്ല ലാച്ചിങ് എന്നുണ്ടെങ്കിൽ അവർ ബ്രസ്റ്റ് മിൽക്ക് അല്ലെങ്കിൽ ബോട്ടിൽ മിൽക്ക് കുടിക്കുന്നതിൻ്റെ കൂടെ തന്നെ അവരുടെ ഉള്ളിലേക്ക് എയറും പോവും. കൂടുതലായിട്ടും ബോട്ടിൽ ഫീഡ് ചെയ്യുന്ന കുഞ്ഞുങ്ങൾക്കാണ് കേട്ടോ ഇങ്ങനെ വരാറുള്ളത്. ഇനി മറ്റൊരു റീസൺ അലർജിക് റിയാക്ഷൻസ് ആണ്. ഇപ്പോൾ കുഞ്ഞുങ്ങൾക്ക് എന്തെങ്കിലും അലർജിക് റിയാക്ഷൻ, അതായത് പൊടിയോടൊക്കെ അലർജി ഉള്ളപ്പോൾ അവർ ഒരുപാട് തുമ്മും അല്ലെങ്കിൽ ഒരുപാട് ചുമയ്ക്കാനൊക്കെയുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള സിറ്റുവേഷൻസിൽ അവർ ഒരുപാട് ഇങ്ങനെ ചുമച്ചൊക്കെ കഴിയുമ്പോൾ അല്ലെങ്കിൽ തുമ്മിയൊക്കെ കഴിയുമ്പോൾ അവർക്ക് ഇതുപോലെ എക്കിൾ ഉണ്ടാവാനുള്ളൊരു സാധ്യതയുണ്ട്. ഇനിയിപ്പോൾ മറ്റൊരു സാധ്യത ആസ്മയുള്ള കുഞ്ഞുങ്ങൾക്കാണ്. ആസ്മയുള്ള കുഞ്ഞുങ്ങൾക്കാണെങ്കിൽ ഒരുപാട് അങ്ങ് വലിച്ചു കഴിയുമ്പോൾ അതുവഴി അവർക്ക് ഈ ഹിക്കപ്സ് ഒക്കെ ഉണ്ടാവാറുണ്ട്. അപ്പോൾ കുഞ്ഞാവുകൾ ഓരോ പ്രവൃത്തി ചെയ്യുമ്പോൾ അല്ലെങ്കിൽ അവർ ചെയ്യുന്ന പ്രവൃത്തി മൂലം അവരുടെ ഡയഫ്രത്തിൽ എന്തെങ്കിലും ചേഞ്ചസ് അല്ലെങ്കിൽ പ്രഷർ ഉണ്ടാകുമ്പോഴാണ് ഈ ഹിക്കപ്സ് എല്ലാം ഉണ്ടാകുന്നത്. ഇനി മറ്റൊരു റീസൺ ടെമ്പറേച്ചർ ചേഞ്ച് ചെയ്യുമ്പോഴാണ്. ഇപ്പോൾ കുഞ്ഞാവുകളുടെ ടെമ്പറേച്ചർ, അതായത് ഇപ്പോൾ ചൂട് ഭക്ഷണമൊക്കെ കൊടുത്തു കഴിഞ്ഞ ഉടനെ തണുത്ത പാലൊക്കെ കൊടുക്കുകയാണെങ്കിൽ അതൊരു ടെമ്പറേച്ചർ വേരിയേഷനാണ്. അങ്ങനെയുള്ള സിറ്റുവേഷൻസിൽ അവർക്ക് ഹിക്കപ്സ് വരാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ഗ്യാസ്ട്രോ ഇൻഡസ്ട്രൈനൽ റിഫ്ലക്സ് മൂലം, അതായത് അവർക്ക് എന്തെങ്കിലും ഗ്യാസ് പ്രോബ്ലം ഉണ്ടെങ്കിൽ, അവരെ ബർപ്പ് ചെയ്യിപ്പിച്ചത് ശരിയായിട്ടില്ല എന്നുണ്ടെങ്കിൽ, അവർക്ക് വയറിൽ എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടെങ്കിൽ എല്ലാം ഹിക്കപ്സ് ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ എന്താണെങ്കിലും ഇത്രയും കേസസിലാണ് കുഞ്ഞുവാവുകൾക്ക് കോമൺ ആയിട്ടും ഹിക്കപ്സ് ഉണ്ടാകുന്നത്. അത് പേടിക്കേണ്ടതായിട്ട് ഒന്നും തന്നെ ഇല്ല. പക്ഷെ നമ്മൾ അമ്മമാർക്ക് ഞാൻ ആദ്യം പറഞ്ഞ പോലെ കുഞ്ഞുവാവുകൾ ഇങ്ങനെ എക്കിൾ എടുത്തുകൊണ്ടിരിക്കുമ്പോൾ ഒരു ബുദ്ധിമുട്ടാണ്. അപ്പോൾ പണ്ടുകാലത്തുള്ളവർ പലതും പറയാറുണ്ട്, അതായത് നൂല് നനച്ച് നെറ്റിയിലിട്ടാൽ അല്ലെങ്കിൽ നെറുകയിലിട്ടാൽ ഈ ഹിക്കപ്സ് മാറുമെന്നെല്ലാം പറയാറുണ്ട്. പക്ഷെ നമുക്ക് കോമൺ ആയിട്ട് ചെയ്യാൻ പറ്റുന്ന കുറച്ച് കാര്യങ്ങൾ ഹിക്കപ്സ് മാറാനായിട്ട് പറ്റുന്നത് ഞാൻ പറഞ്ഞു തരാം. അതിലൊന്നാമത്തെന്ന് പറഞ്ഞാൽ കുഞ്ഞാവുകളെ ഫീഡ് ചെയ്യിക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ നമുക്ക് ഹിക്കപ്സ് വന്നാൽ നമ്മൾ എന്താ ചെയ്യുക, ഒരു ഗ്ലാസ് വെള്ളം എടുത്ത് കുടിക്കുക അല്ലേ. അതുപോലെ തന്നെ കുഞ്ഞാവുകൾക്ക് ഹിക്കപ്സ് വന്നാൽ അവരെ ഫീഡ് ചെയ്യിക്കുകയാണെങ്കിൽ ഒരു പരിധി വരെ നമുക്ക് കുഞ്ഞാവുകളുടെ വയറ് നിറഞ്ഞിരിക്കുകയാണെങ്കിൽ വേണ്ട കേട്ടോ. അതല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഈ കാര്യം ചെയ്യുന്നതിലൂടെ കുഞ്ഞാവുകളുടെ ഹിക്കപ്സ് മാറ്റിയെടുക്കാനായിട്ട് സാധിക്കും. ഇനി രണ്ടാമത്തൊരു കാര്യം എന്ന് പറഞ്ഞാൽ പെസിഫയർ യൂസ് ചെയ്യുക എന്നുള്ളതാണ്. നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമല്ലോ അല്ലേ ഈ പെസിഫയർ. പക്ഷേ അത് കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യുന്നതൊന്നും നല്ലതല്ല കേട്ടോ. അതുകൊണ്ട് തന്നെ ഞാനത് അധികമായിട്ടൊന്നും റെക്കമെൻഡ് ചെയ്യുന്നില്ല. പക്ഷേ എന്നിരുന്നാലും അത് യൂസ് ചെയ്യുന്നത് വഴി നമുക്ക് ഈ ഹിക്കപ്സ് വേഗം മാറ്റാനായിട്ട് സാധിക്കും. ഇനി മൂന്നാമതൊരു കാര്യം എന്ന് പറഞ്ഞാൽ കുഞ്ഞാവൾക്കത് ബുദ്ധിമുട്ടില്ല, അസ്വസ്ഥതയില്ല, ഹിക്കപ്സ് വരുന്നത് മൂലം അവർ കരയുന്നില്ല, ഒരു പ്രോബ്ലം ഇല്ല എന്നുണ്ടെങ്കിൽ അത് തനിയെ മാറാനായിട്ട് അനുവദിക്കുക. അവർക്കത് അസ്വസ്ഥത ഉണ്ടാക്കുന്നില്ലെങ്കിൽ നമ്മൾ പിന്നെ അതിൻ്റെ പുറകെ കൂടി ഒന്നും ചെയ്യേണ്ട കാര്യമില്ല, അത് തനിയെ മാറിക്കോളും. ഇനി മറ്റൊന്നെന്ന് പറഞ്ഞാൽ കുഞ്ഞുങ്ങളുടെ ശ്രദ്ധ മാറ്റുക. ചിലപ്പോൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവുമല്ലോ അല്ലേ, നമുക്ക് എക്കിൾ വരുന്ന അവസ്ഥയിൽ നമ്മുടെ ശ്രദ്ധ പെട്ടെന്ന് മാറുകയോ നമ്മൾ അങ്ങനെ മറ്റുള്ള പ്രവൃത്തിയിലൊക്കെ ഏർപ്പെടുകയോ ചെയ്താൽ വേഗം നമ്മുടെ ഹിക്കപ്സ് ഒക്കെ മാറാറുണ്ട്. അതുപോലെ തന്നെ കുഞ്ഞാവുകളുടെ ശ്രദ്ധയൊന്ന് മാറ്റി നോക്കുക, അവർക്ക് കളിക്കാനായിട്ട് പുതിയ ടോയ് കൊടുത്ത് നോക്കുക, അവരെ എടുത്തുകൊണ്ട് അവരുടെ ഇഷ്ടമുള്ള കാഴ്ചകളൊക്കെ കാണിക്കുക. അങ്ങനെയും അവരുടെ ഹിക്കപ്സ് മാറാനായിട്ടത് ഹെൽപ്പ് ചെയ്യും. ഇനി മറ്റൊരു വഴി കുഞ്ഞാവുകൾക്ക് ഗ്രേപ്പ് വാട്ടർ യൂസ് ചെയ്യുക എന്നുള്ളതാണ്. ഗ്രേപ്പ് വാട്ടർ യൂസ് ചെയ്യുന്നതിനെക്കുറിച്ച് ഞാൻ ഒരു സെപ്പറേറ്റ് വീഡിയോ തന്നെ ചെയ്തിട്ടുണ്ട് കേട്ടോ. കുഞ്ഞാവുകൾക്ക് എപ്പോഴും ഗ്രേപ്പ് വാട്ടർ യൂസ് ചെയ്യാൻ പാടില്ല, അത്യാവശ്യ ഘട്ടങ്ങളിൽ മാത്രമാണ് യൂസ് ചെയ്യാൻ പാടുള്ളൂ എന്ന്. അപ്പോൾ ഈ ഗ്രേപ്പ് വാട്ടർ കൊടുക്കുന്നതും കുഞ്ഞാവുകൾക്ക്
ഈ ഹിക്കപ്സ് മാറാനായിട്ട് ഹെൽപ്പ് ചെയ്യുമെന്നാണ് പറയുന്നത്. ഇനി മറ്റൊന്ന് ഷുഗർ യൂസ് ചെയ്യുക എന്നുള്ളതാണ്. ഇപ്പോൾ 1 വയസ്സൊക്കെ കഴിഞ്ഞ കുഞ്ഞുങ്ങളാണെന്നുണ്ടെങ്കിൽ അവർക്ക് ഹിക്കപ്സ് ഉണ്ടാകുമ്പോൾ അല്പം ഷുഗർ വായിലിട്ട് കൊടുത്താൽ മതി. അവരുടെ ഹിക്കപ്സ് ഒരുപാട് നേരം നീണ്ടു നിൽക്കാതിരിക്കാൻ അത് ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ ഈ ഹിക്കപ്സ് ഉണ്ടാവാതിരിക്കാനായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, കുഞ്ഞുങ്ങളെ ഫീഡ് ചെയ്യുമ്പോൾ അതിപ്പോൾ ബ്രസ്റ്റ് ഫീഡിങ് ആണെങ്കിലും അതല്ല ബോട്ടിൽ ഫീഡിങ് ആണെങ്കിലും എല്ലാം ഒരേ അപ്രൈറ്റ് പൊസിഷനിൽ പിടിച്ചിട്ട് വേണം ഫീഡ് ചെയ്യിക്കാനായിട്ട്. അപ്പോൾ അങ്ങനെ ഫീഡ് ചെയ്യിക്കുമ്പോൾ അവർക്ക് ഒരുപാട് ഗ്യാസ് പ്രോബ്ലംസ് ഒക്കെ ഉണ്ടാവാതിരിക്കാനായിട്ട് അത് വളരെയധികം ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ ഓരോ ഫീഡിങ്ങിന് ശേഷവും അവരെ കൃത്യമായിട്ട് ബർപ്പ് ചെയ്യിക്കുന്നുണ്ടെന്ന് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ അങ്ങനെ അവരുടെ വയറ്റിൽ നിന്ന് ഗ്യാസൊക്കെ തട്ടിക്കളഞ്ഞാൽ അവർക്ക് ഹിക്കപ്സ് ഉണ്ടാവാനുള്ള ചാൻസും കുറയ്ക്കും. പിന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് അവരെ മസാജ് ചെയ്യുക എന്നുള്ളതാണ്. അവരെ കിടത്തിയിട്ട് അവരുടെ വയറിലും പുറത്തും എല്ലാം നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കുന്നത് ഹിക്കപ്സ് വരാതിരിക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യും. അതായത് അവർക്ക് ഗ്യാസ് പ്രോബ്ലംസ് ഒന്നും ഉണ്ടാവില്ല. അവരുടെ ബ്ലഡ് സർക്കുലേഷനെ എല്ലാം കൂടി അവർക്ക് ഹിക്കപ്സ് വരാതിരിക്കാനായിട്ട് അത് ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ കുഞ്ഞുങ്ങളെ ഓവർ ഫീഡ് ചെയ്യാതിരിക്കാനും പ്രത്യേകം ശ്രദ്ധിക്കുക. ഓവർ ഫീഡ് ചെയ്യുന്നത് വഴി അവരുടെ വയറിന് എപ്പോഴും പ്രോബ്ലം ഉണ്ടാവുക മാത്രമാണ് ചെയ്യുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ മിതമായ രീതിയിൽ എപ്പോഴും അവരെ ഫീഡ് ചെയ്യിക്കാനായിട്ടും നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ എന്താണെങ്കിലും ഇത്രയും കാര്യങ്ങളാണ് കുഞ്ഞുവാവകളുടെ ഹിക്കപ്സിൻ്റെ കാര്യത്തിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. കുഞ്ഞുവാവകളുടെ എക്കിളൊന്നും പേടിക്കേണ്ടതില്ല. അവർക്ക് ഒരുപാട് അസ്വസ്ഥത ഉണ്ടെങ്കിൽ മാത്രം ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ചെയ്താലും മതിയാവും. അല്ലെങ്കിൽ ഈ ഹിക്കപ്സൊക്കെ തനിയെ പോയിപ്പോക്കോളും. അപ്പോൾ എന്താണെങ്കിലും ഞാൻ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുവാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനായിട്ട് മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങളും സംശയങ്ങളും കമൻറ്റ് ചെയ്യുക. അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. സബ്സ്ക്രൈബ് ബട്ടണിനടുത്തുള്ള ആ ബെൽ ബട്ടൺ പ്രസ് ചെയ്യാനായിട്ട് മറക്കരുത്. അതുപോലെ തന്നെ ആ ബെൽ ബട്ടൺ പ്രസ് ചെയ്യുമ്പോൾ ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാനായിട്ടും പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണും വരെ ബൈ, ടേക്ക് കെയർ.